21-ാം തീയതി വൈകുന്നേരം നമ്മുടെ കാഞ്ഞങ്ങാട് ജില്ലയുടെ പ്രാഥമിക ശിക്ഷാവർഗ് നീലേശ്വരം രാജാസ് ഹൈസ്കൂൾ വെച്ചിട്ട് ആരംഭിച്ചിരുന്നു. അതിന്റെ പിറ്റേ ദിവസം മുതൽ തന്നെ ഈ പ്രദേശത്തുള്ള CPMന്റെ ക്രിമിനലുകളായിട്ടുള്ള ആളുകൾ, ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയുടെ വൈസ് ചെയർസ്മാന്റെ മകൻ ഉൾപ്പെടെ ഉള്ള ആളുകൾ രാവിലെ മുതൽ സംഘടിച്ച് ക്യാമ്പിന് പരിസരത്ത് വരികയും പ്രകോപനപരമായിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. ഉച്ചസമയത്ത് ആളുകൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് 10-50 വരുന്ന ആളുകൾ, ക്രിമിനൽ സംഘങ്ങൾ, ഇവിടെ പ്രചരണാർത്ഥം ഞങ്ങൾ കെട്ടിയിട്ടുള്ള കൊടിതോരണങ്ങളും അതുപോലെ തന്നെ കവാടം അടിച്ച് തകർക്കുകയും ചെയ്തു. പോലീസുമായി ബന്ധപ്പെട്ട് പോലീസ് വന്നതിന് ശേഷമാണ് പിന്നീട് 100 ആളുകൾ പോലീസിന്റെ കൂടെ വന്നിട്ട് അക്രമം നടത്തിയിട്ടുള്ളത്. അങ്ങനെ പിന്നീട് പോലീസുമായിട്ട് കാര്യങ്ങൾ സംസാരിച്ചു. അതിനുശേഷം നമ്മുടെ 28-ാം തീയതി സമാപനമാണ്. പദസഞ്ചലനവും അതുപോലെ തന്നെ പൊതുപരിപാടിയും 28-ാം തീയതിയാണ് നടക്കുന്നത്. 28-ാം തീയതി നടത്താൻ പാടില്ല എന്ന് പോലീസ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ 27-ാം തീയതി പോലീസിന്റെ അനുവാദത്തോടുകൂടി, കുസ്തിയുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ CA എല്ലാം അനുവാദത്തോടുകൂടി ഇന്ന് ഞങ്ങൾ പദസഞ്ചലനം നടത്തുകയാണ്. ആ സമയത്താണ് ബസ് സ്റ്റാൻഡിനടുത്ത് വെച്ചിട്ട് 100 ക്രിമിനലുകൾ നമ്മുടെ പദസഞ്ചലനം തടയുകയും മാരകായുധങ്ങളുമായി വന്ന് പദസഞ്ചലനം തടയുകയും പദസഞ്ചലനത്തിനെതിരെ അക്രമം നടത്തുകയും ചെയ്തു. പോലീസുകാർ നിരവധി ഉണ്ടായിരുന്നു. പക്ഷേ പോലീസുകാർ പദസഞ്ചലനം തടയുന്ന അക്രമകാരികളെ അടിച്ചോടിക്കുന്നതിന് പകരം പദസഞ്ചലനത്തിൽ പങ്കെടുത്ത ആളുകൾക്ക് നേരെയാണ് പോലീസിന്റെ മർദ്ദനം ഉണ്ടായിട്ടുള്ളത്. നിരവധി പ്രവർത്തകന്മാർ പരിക്ക് പറ്റിയിട്ടിപ്പോൾ ആശുപത്രിയിലുണ്ട്. അതിനുശേഷം ഈ റൂട്ട് മാർച്ച് സ്കൂളിലേക്ക് പ്രവേശിക്കുകയും സ്കൂളിൽ പ്രവേശിച്ചതിന് ശേഷം ഇവിടെ സമാധാനം പുലർത്തുന്ന ആളുകൾക്ക് നേരെ ക്യാമ്പിനുള്ളിൽ കയറിയിട്ട് ലാത്തി ചാർജ് നടത്തിയൊരു ഭീകര അന്തരീക്ഷമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ക്യാമ്പിനുള്ളിലേക്ക് ടിയർ ഗ്യാസ് വലിച്ചെറിഞ്ഞൊരു ഭീകര അന്തരീക്ഷമാണ് ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്. കേരളത്തിൽ 37 ജില്ലകളിൽ ഇതുപോലുള്ള പരിശീലന വർഗ്ഗുകൾ നടക്കുന്നുണ്ട്. 29-ാം തീയതി രാവിലെയാണ് ഈ ശിബിരം സമാപിക്കേണ്ടത്. നമ്മുടെ മുഴുവൻ പ്രവർത്തകന്മാരടുത്തും വളരെ സമാധാനത്തോടുകൂടി, ക്ഷമയോടുകൂടി ഈ ശിബിരം പൂർത്തിയാക്കുവാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. വളരെ സമാധാനത്തോടുകൂടി, ക്ഷമയോടുകൂടി 29-ാം തീയതി രാവിലെ വരെ ഈ ശിബിരം നടത്തിക്കൊണ്ടുപോകാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും.